പെട്ടെന്ന് ആരും അവരുടെ ഡോർ പുറത്തു നിന്ന് നല്ല ശക്തിയായി തട്ടി. പെട്ടെന്ന് കറണ്ട് പോയി. മൊബൈൽ ഫോണെല്ലാം ഓഫായി. ചുറ്റും നിശബ്ദത. അവർക്ക് എന്താ നടക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അവർ ധൈര്യപൂർവ്വം പതിയെ വാതിൽ തുറക്കാൻ തീരുമാനിച്ചു. പുറത്തിറങ്ങി നോക്കിയപ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. അവർ പതിയെ റോഡിലേക്ക് ഇറങ്ങി. അവിടെയും ആരുമില്ല. ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. ഇത്രയും നേരം വണ്ടികൾ തിങ്ങി നിറങ്ങി പോയിരുന്ന റോഡുകൾ വിജനമായി കിടക്കുന്നു. കറണ്ട് ഇല്ല, ഫോൺ ഓൺ ആകുന്നില്ല, വണ്ടികൾ സ്റ്റാർട്ട് ആകുന്നില്ല. ആ വലിയ നഗരത്തിൽ അവർ 3 പേരും മാത്രം. അങ്ങനെ രാത്രിയായി. അപ്പോൾ ആരിസ് പറഞ്ഞു, ഇതെന്തായാലും കൊള്ളാം. ഈ ഒറ്റയ്ക്കുള്ള ജീവിതം എന്തായാലും അടിപൊളിയാണ്. ചോട്ടയും അത് സമ്മതിക്കുന്നു. കാരണം നാളെ മുതൽ നമുക്ക് ജോലിക്ക് പോകണ്ടല്ലോ, അതിനാൽ ഇത് അടിപൊളിയാണെന്ന്. എന്നാൽ കറൂബയ്ക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് എന്താ വട്ടാണോ? ജീവിതകാലം മുഴുക്കി നമ്മൾ സിംഗിളായി ജീവിക്കേണ്ടി വരും. പെട്ടെന്ന് അവരുടെ പുറകിലായി ഒരു കെട്ടിടത്തിൽ ലൈറ്റ് കത്തും. അത് ആ കെട്ടിടത്തിന്റെ മുന്നിലെ ഒരു സ്ക്രീനാണ്. ആ സ്ക്രീനിൽ ഇങ്ങനെ എഴുതി കാണിച്ചു, വെൽക്കം പ്ലേയേഴ്സ്, ഗെയിം ഉടൻ ആരംഭിക്കും. അവർക്കൊന്നും മനസ്സിലാകാതെ ആ സ്ക്രീനിലേക്ക് നോക്കി നിന്നു. അപ്പോഴാണ് സ്ക്രീനിൽ ഗെയിം നടക്കുന്ന സ്ഥലത്തേക്കുള്ള വഴിയെന്നും പറയും അതിലൊരു ആരോ ചിഹ്നം കാണിച്ചു.